ഇപ്പൊ നല്ലത് അത് ഇവിടെ വെയിറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, സ്ട്രീറ്റ് ലൈറ്റ്, അതുകൊണ്ട് കാണാൻ പറ്റുന്നത്. ഇനിയിപ്പോ കണ്ടിന്യൂസ് ഒരു വൈപ്പർ ഉണ്ടായിരുന്നു. ഇതേപോലെ തന്നെ പിടിച്ചിട്ടുണ്ട്. റോഡെവിടെ മക്കളെ, കാടെവിടെ മക്കളെ, റോഡിന്റെ നടുവിലെ ലൈൻ എവിടെ മക്കളെ. ഈ വൈപ്പർ കൊള്ളത്തില്ല. അപ്പുറം നേരെ നോക്കി ഓടിക്കും. പിന്നെ ഓടിക്കാം, വണ്ടിയൊക്കെ എങ്ങോട്ടും ഇങ്ങോട്ട് പൊക്കോളും. ഇതൊക്കെ മരങ്ങളൊക്കെ ഇച്ചിരി ഇറങ്ങിക്കണ്ട. അതെ ഞാൻ ഈ സൈഡിൽ സുട്ടി കണ്ട ഇതൊക്കെ. സുട്ടി സ്നോ ഉണ്ടോ അവിടെ? അവള് ചിരിക്കുന്നു പുറത്തോട്ട് ചൂണ്ടിക്കാണിച്ചിട്ട്. എന്നാടാ സ്നോയാണോ? ഞാൻ ഇതിങ്ങനെ ഒരു വ്ളോഗായിട്ട് അങ്ങ് ഇടാലോ എന്ന് ആലോചിക്കുക. ചുമ്മാ ഒന്നും പറയാണ്ട് കാനഡ വിന്റർ സ്റ്റോം എന്നും പറഞ്ഞിട്ട്. മരമൊക്കെ നോക്ക്, മരം, വെള്ള മരങ്ങൾ. എന്നാടി എവിടെ ആയിരുന്നു കുട്ട എത്ര നാള്? എന്ത് മാറ്റാൻ? അവര് വേണേ വഴി മാറി പോയിക്കോട്ടെ, മോന് പതുക്കെ പോയാ മതി. ആരാ? അതിന് പോകാൻ പറ്റൂലായിരിക്കും, അത് താന്ന വണ്ടിയല്ലേ. അല്ല അതിന്റെ താന്നിരിക്കുക. ഞാൻ ചുമ്മാ വരയ്ക്കുന്നതാണോ? കാർ ഇറങ്ങുമ്പോ വരയ്ക്കാണ്ടിരിക്കാൻ ഞാൻ റോബോട്ടൊന്നും അല്ല. ആണോ? അയ്യോ, അതെങ്ങനെ ഓണാക്കുന്നത്? ഞാൻ മനഃപൂർവ്വം നമ്മളന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് ക്യാമറയ്ക്ക് പറ്റില്ലായിരുന്നു. ചെറുതായിട്ട് ഇറങ്ങിയിട്ട് അങ്ങനെ ഇറങ്ങി പോലെ വന്നാ ഈ വീഡിയോ അങ്ങനെ ഇളകി കിട്ടി കഴിഞ്ഞാൽ ക്യാമറ എടുത്ത് ഒട്ടി കളിക്കും. ഞാൻ മനഃപൂർവ്വം അതല്ല പറഞ്ഞ ക്യാമറയോട് പറഞ്ഞ നമ്മളന്ന് സ്റ്റോവിൽ ഒരു കാപ്പി കുടിച്ചാലും ചായ കുടിച്ചാലും. Medium steep tea, triple. Yeah, that's everything. Thank you.
മീഡിയം സ്റ്റീം ടീ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വാട്ട ചായ. ഞാൻ വായിലിട്ട് മടക്കി സംസാരിച്ചു മനസ്സിലാവും. സുരാജ് മറ്റേ ഇതിൽ പറയുന്ന പോലെ. അത് നമ്മുടെ പയ്യനാ. ഏത് പയ്യൻ? ഇന്ത്യനാണ്. എന്താ സ്റ്റോം? എനിക്ക് ഇഷ്ടല്ല. എന്ത് സ്നോ സ്റ്റോം? എനിക്ക് കുഴപ്പമൊന്നുമില്ല. വെറുതെ ഇരുന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ ഇഷ്ടാ. ഈ സ്റ്റോമിൽ എവിടെങ്കിലും പോണമെന്നുണ്ടെങ്കിലേ ഉള്ളു പ്രശ്നം. ചായ, വാട്ട ചായ. വെളുത്തിരിക്കണം. കാനഡ അങ്ങോട്ട് വെളുത്തം. വെളവെളാ വെളുത്ത് രക്ഷലാട്ടോ. അങ്ങനെ ഭംഗി. മരം കണ്ട? ഈ മരമല്ല, എനിക്ക് മറ്റേ ക്രിസ്മസ് ട്രീ മരം ഇല്ലേ, അത് കാണാനാണ് എനിക്കിഷ്ടം. അപ്പച്ചാൻ്റെ വീട്ടിൽ പോയി ഒരു ഹായ് പറഞ്ഞിട്ട് വന്നത്. അതാ റോട്ടിൽ വണ്ടി ഓടിക്കണേ. സൂക്ഷിച്ച് വളക്കണേ. ഞങ്ങളിവിടെ ഇപ്പണ്ട് എല്ലാം ചായ പിടിക്കാൻ ഇറങ്ങിയാണോ? അടുത്തണ്ട പിന്നെ ചായ പിടിക്കും. വളക്കണോ? ഇതില് റോഡിൽ നിങ്ങൾ ഏതാ വരി ഏതാ കർമ്മം? ഈ മരത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. ഈ മരം പക്ഷെ അത്ര അങ്ങോട്ട് ഫില്ലായിട്ടില്ല. അത് ഇങ്ങനെ തിങ്ങി നിൽക്കുന്ന സ്ഥലം ഉണ്ടാവും. പിന്നെ അതേ ആ മരമൊക്കെ കണ്ട അതിൽ സ്നോ ഇരിക്കുന്ന നല്ല രസം. ഈ മരമൊക്കെ നോക്കെ. ഈ മരം നോക്ക്. ഇതുങ്ങൾ കാണാനാ ഇഷ്ടം. ഇതുങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ സ്നോ വീണ് നിൽക്കുമ്പോൾ മറ്റേ അപ്പന്മാരും അമ്മമാരും നിൽക്കുന്ന പോലെ തോന്നുന്നു എനിക്ക്. എൻ്റെ ഒരു പറഞ്ഞു എന്താ ബസ് സ്റ്റോപ്പിൻ്റെ ഒക്കെ അവസ്ഥ തോന്നുന്നു. ചെവിയില്ലായ്മ. സൂപ്പർ സൂപ്പർ, നൈസ് നൈസ്. ആ സൂറ്റാണത്തെ ബാക്കിൽ നിന്ന് പാട്ടൊക്കെ പാടുന്നു. ജോണി ജോണി ഭയങ്കര പാട്ട്. സൂട്ട് സൂര്യ വൻ പാട്ട് പോലും. ജോണിയും കാക്കയും കൂടെ ഇവിടെ മിക്സ് ചെയ്തിട്ടുള്ള പാട്ടാണ് കേട്ടോണ്ടിരിക്കുന്നത്. ക്ലീൻ ചെയ്യുന്ന വണ്ടി, അത് വലിയ വണ്ടി ക്ലീൻ ചെയ്യുന്നത്. അതിന്റെ പുറകിൽ തന്നെ സൈഡിൽ കൂടെ തന്നെ ഉപ്പ് ഇട്ട് പോവുക. ക്ലീൻ ഫ്രണ്ടിൽ കൂടെ ക്ലീൻ ചെയ്ത് പക്ഷെ ഇത് എത്ര ഉപ്പിട്ടാലും അലിഞ്ഞു പോകില്ലെന്ന് തോന്നുന്നു. ഇത് രാവിലെ വരെ ഒരു മണിക്കൂറിൽ 5 സെന്റിമീറ്റർ ടു 15 സെന്റിമീറ്റർ സ്നോ പെയ്യും. വാണിംഗ് ഒക്കെ ഉണ്ട്, സ്റ്റോം വാണിംഗ്. നല്ല കാറ്റുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കാറ്റ് കുറഞ്ഞോ മോനെ? നമ്മള് കാറിൽ ഇരിക്കുന്നോണ്ട് മോനെ ഡ്രൈവ് ചെയ്തിട്ട് തന്നെ കാറ്റ് പിടിക്കണ്ടോ? ഡ്രൈവ് ചെയ്തപ്പോഴും കാറ്റിന്റെ ഇത് ആദ്യമേ നമുക്ക് എഫക്ട് ചെയ്യണ്ടായിരുന്നു. ഇത് മൊത്തത്തില് വണ്ടി കിടന്ന് അനങ്ങണം. കാറ്റിന്റെ അനക്കമാണോ അതോ സ്നോയിന്റെ തെന്നിപ്പോന്നെയാണോ? ഇപ്പൊ ആൽബർട്ടയിലുള്ളവരൊക്കെ അല്ലേ, അവിടെയൊക്കെ എന്തായിരിക്കും അവസ്ഥ? ഇന്ന് ആൽബർട്ടയില് എന്റെ ഒരു ഓഡിറ്റില് ആൽബർട്ടയിലുള്ള ലൊക്കേഷനിൽ ഒരു പുള്ളിക്ക് ഇന്ന് പോകണമായിരുന്നു. അവിടെ പോയി അവിടെയുള്ള യൂണിറ്റ്സ് മാർക്ക് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് പുള്ളി രാവിലെ എന്നെ വിളിച്ചേക്കോ. ഞാൻ നോക്കുമ്പോൾ 3 മിസ് കോളൊക്കെ. എന്നതാ പുള്ളിക്ക് ഇന്ന് ഓഡിറ്റ് ചെയ്യാൻ പോകാൻ പറ്റൂല, അവിടെ ഇന്ന് -43 അന്ന്. പുള്ളിക്ക് ഓഡിറ്റ് ചെയ്യാൻ ഇന്ന് പോകാൻ പറ്റില്ല, ഞാൻ മൺഡേ പോയിക്കോളാന്ന് പറഞ്ഞിട്ട് വിളിച്ചേക്കോ. വൃത്തിയാക്കി പോന്ന വണ്ടി. ചായ കുടിക്കാൻ പറ്റില്ല. വീട്ടിൽ ചെന്നിട്ട് ചായ ഇട്ട് കുടിക്കും. രാവിലെ രാവിലെ ആരെല്ലാം ഇട്ട് തന്നേന്ന്? അതാണ്
ഇതിനെക്കാട്ടി ഇത് കഴിഞ്ഞാണ് ഏത് ഈ ചെറിയ സ്ഥലങ്ങൾ തെന്നിപ്പോയതാണോ? ഇവിടെ അങ്ങോട്ടും ഉള്ളിൽ തെന്നിപ്പോയി. ചെറിയ കണ്ടി കൂപ്പർ പറക്കും, മിനി കൂപ്പറൊക്കെ പറക്കും. ഡെൻസ് നമ്മുടെ നടുക്കൊരു ഇതുണ്ട്. അയ്യോ ഇതെങ്ങനെ പോകുമോ? അതെന്താ അങ്ങനെ? അത് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുമ്പോ മറ്റേ വളച്ച് മറ്റേ വണ്ടി ക്ലീൻ ചെയ്തിട്ട് പോലെ. ദൈവമേ അടിപൊളി. ഞാൻ ഓർത്ത് മറ്റേ നടുക്കേറി ഇങ്ങനെ ഇരിക്കും. ഞാനും വിചാരിച്ചു അവിടെ സ്റ്റക്കടിക്കുമായിരിക്കും. സ്റ്റക്കൊന്നും അടിക്കും. Abi?